നാല് കുഞ്ഞുങ്ങൾക്കും വിട നൽകാൻ ഒരുങ്ങുകയാണ് അവരുടെ ജന്മനാട്. അവർ ഓടിക്കളിച്ച ഒന്നിച്ച് നടന്ന വഴികളിൽ കൂടെ ചേതനയേറ്റാണ് ഇപ്പോൾ അവർ തിരികെ എത്തുന്നത്. നാട്ടുകാരും വീട്ടുകാരും നമ്മൾ ചെല്ലുന്ന എല്ലാവരും തന്നെ അവർക്ക് പ്രതികരിക്കാനാകാത്ത അവസ്ഥയിലാണ്. ഇതിലൊരു കുഞ്ഞിൻ്റെ പിതാവും മറ്റൊരു കുഞ്ഞിൻ്റെ മാതാവും ഈ ഒരു സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന വിവരവും ഇന്നലെ തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. ഇനി നമുക്ക് നമ്മളുടെ കൂടെ വിപിൻ സി വിജയൻ കൂടെയുണ്ട്. വിപിൻ, വളരെ വേഗം തന്നെ ആശുപത്രികളിലെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയാക്കിയാണ് ഈ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചേതനയേറ്റ ശരീരങ്ങൾ ആ വീടുകളിലേക്ക് എത്താൻ സമയം ആയി എന്ന് തോന്നുന്നു. ഏറെ അടുത്ത് തന്നെയാണ് ഈ ആശുപത്രിയിൽ നിന്ന് അകലെ അല്ലാതെയാണ് ഈ വീടുകളെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ വീടുകളും തൊട്ട് അടുത്ത് തന്നെയാണ്, ആ ഓഡിറ്റോറിയവും അടുത്ത് തന്നെയാണ്. എപ്പോൾ വീടുകളിലേക്ക് ഈ ആംബുലൻസുകൾ എത്തിച്ചേരും? ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇപ്പോൾ ആംബുലൻസുകൾ ഈ വീടുകളിലേക്ക് എത്തിച്ചേരും. ഇതൊക്കെ തന്നെ അടുത്തടുത്ത വീടുകളാണ്. ഒപ്പം തന്നെ ഈ ഹാള്, പൊതുദർശനം നടക്കുന്ന ഹാള് 100 മീറ്റർ അകലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ വീടുകളിൽ നിന്ന് പിന്നീട് മൃതദേഹം പൊതുദർശനത്തിനായി ഇങ്ങോട്ടേക്ക് മാറ്റും. അവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അധ്യാപകരും മറ്റ് സഹപാഠികളും എല്ലാ ആളുകളും അവിടേക്ക് വരും. അപ്പോൾ വലിയൊരു തിരക്ക് പോലീസൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുപ്പനാട് ജുമാ മസ്ജിദിലേക്ക് സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി കൊണ്ടുപോവുക. ഒരുമിച്ച് കളിച്ച് നടന്ന, ഒരുമിച്ച് പഠിക്കുന്ന, ഒരുമിച്ച് എല്ലാ തരത്തിലും സന്തോഷിക്കുന്ന ആ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് വിടവാങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നടുക്കവും ഇതിൻ്റെ ഒരു വിയോഗം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഇവിടുത്തെ നാട്ടുകാർക്ക്. കാരണം ഒരു നിമിഷം കൊണ്ട് ഇന്നലെ ഒരു ഉച്ചയ്ക്ക് പോലും കണ്ട ആളുകൾ പെട്ടെന്ന് 4 കുട്ടികൾ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും അവർ ഉൾക്കൊള്ളുക എന്നുള്ളത് അത്ര വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും വാക്കുകളില്ല. അതാണ് അതിൻ്റെ ഒരു വസ്തുത. കാരണം ആർക്കും തന്നെ വാക്കുകൾ ഒന്നും തന്നെ ഇല്ല. അത്രത്തോളം സ്തബ്ധരായിട്ടൊക്കെ നിൽക്കുക എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് അവരെല്ലാം തന്നെ മാറിപ്പോവുകയാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ മൃതദേഹങ്ങൾ ഇപ്പോൾ ഈ വീടുകളിലേക്കെത്തും. ആ ഉമ്മ ഇപ്പോൾ ഇർഫാനയുടെ വീടിൻ്റെ അവിടെയാണ് ഞാൻ ഉള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഉമ്മ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇർഫാനയ്ക്ക് പല്ലുവേദന ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയതായിരുന്നു. ആ സമയത്ത് ആണ് ഈ ഒരു അപകടം നടക്കുന്നത്. അത് അതിന്ന് വളരെ ചെറിയൊരു വ്യത്യാസത്തിൽ മാത്രമായിരിക്കും ഒരു പക്ഷേ ഈ ഉമ്മയും രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അത്ര വലിയ അവരുടെ കൺമുന്നിൽ കണ്ടിട്ടുള്ള ആ ഒരു നടുക്കത്തിൽ നിന്ന് ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക, അവരുടെ ജീവിതം, അതൊക്കെ വലിയ ഒരു വിഷമിപ്പിക്കുന്ന ചോദ്യം ദൈവത്തെ തന്നെ നമ്മുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പൊതുദർശനം 8:30 കൂടിയായിരിക്കും. അതുവരെ ബന്ധുക്കൾക്കൊക്കെ കാണുന്നതിന് വേണ്ടി വീട്ടിൽ ആണ് ആദ്യം ഒരു ആക്കി വെക്കുന്നത്, പൊതുദർശനത്തിനൊക്കെ ആയി വെക്കുന്നത്. അപ്പോൾ അവിടേക്ക് തന്നെ നിരവധി ആളുകൾ എത്തും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്റ്റീന, വിപിൻ സി വിജയനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. നിഖിൽ പ്രമേഷ് കൂടി ചേരുകയാണ്. നിഖിൽ ഈ ആംബുലൻസുകൾക്കൊപ്പം യാത്ര ചെയ്യുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര സമയത്തിനുള്ളിൽ അവിടെ എത്തിച്ചേരും? ഈ 4 കുഞ്ഞുങ്ങളും നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. അവരുടെ ചേതനയേറ്റ ശരീരങ്ങളിപ്പോൾ വീടുകളിലേക്ക് എത്തിച്ചേരുന്നുകൊണ്ടിരിക്കുകയാണ്. ആയിഷ എസിൻ്റെ വീടിന് സമീപത്ത് തന്നെ സൂരജ് സജിയുണ്ട്. അതുപോലെ ഇർഫാനയുടെ വീടിന് സമീപത്ത് നിന്നാണ് ഇപ്പോൾ വിപിൻ സി വിജയൻ ചേർന്നത്. ഇന്നലെ കരിമ്പാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇംഗ്ലീഷ് പരീക്ഷ എഴുതിയ ശേഷം വീട്ടിലേക്ക് മടങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഏറെ സന്തോഷത്തോടുകൂടെ നാളത്തെ അല്ലെങ്കിൽ ഇന്ന് നടക്കാനിരുന്ന ഹിന്ദി പരീക്ഷയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലാതിരുന്നുകൊണ്ട് നനഞ്ഞ കുടയും റൈറ്റിംഗ് പാഡും കൂടെ ഉണ്ടായിരുന്ന അജിനെ ഏൽപ്പിച്ചിട്ടാണ് അവർ ഒരുമിച്ച് നടന്നിരുന്നത്. സൂരജ് സജി കൂടെ ചേരുകയാണ്. സൂരജ്, ആയിഷയുടെ വീടാണ് ആ വഴിയിൽ ആദ്യം ഉള്ളത്. ആംബുലൻസ് അവിടേക്ക് എത്തുന്നുവെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പാണ് പ്രാർത്ഥനകൾ അവിടെ പൂർത്തിയായത്. ആംബുലൻസ് അവിടെ എത്തിച്ചേർന്നു. വിവരങ്ങൾ കൃഷ്ണ, അത് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് ആയിഷയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്നലെ രാവിലെ ഇവിടെ നിന്ന് സന്തോഷിച്ച് പരീക്ഷയ്ക്കായി, ഇംഗ്ലീഷ് പരീക്ഷയ്ക്കായി സ്കൂളിൽ പോയ ആയിഷയാണ്. ആ ആയിഷയുടെ ജീവനറ്റ ശരീരമാണ് ഇപ്പോൾ ഈ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഇതാ കരിമ്പ ഓഡിറ്റോറിയത്തിന് സമീപം ഇതാ ഇപ്പോൾ വാഹനം ഈ വീടിന് മുന്നിലേക്ക് എത്തുന്നു. കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് ഇന്നലെ കളിചിരിയോടുകൂടി പോയ ആയിഷയാണ്. ആയിഷയുടെ ചേതനയേറ്റ ശരീരം വീട്ടിലേക്ക് എത്തിക്കുന്നു. വീട്ടുകാരെ, വീട്ടിലെ അംഗങ്ങളെ സംബന്ധിച്ച്
വലിയ സങ്കടകരമായ നിമിഷമാണ്. ഉപ്പയൊക്കെ സംബന്ധിച്ച് ഇന്നലെ ഒരു അപകടം നടക്കുന്നു പ്രദേശത്ത്. ഒരു രക്ഷാപ്രവർത്തനം എന്ന കണക്ക് ആയിഷയുടെ ഉപ്പ അങ്ങോട്ടേ കൂടിയെത്തിയതാണ്. അത് തന്റെ മകളുടെ ജീവനാണെന്ന് അറിഞ്ഞല്ല, ആരുടെ ജീവനാണെങ്കിലും ഒരു ജീവൻ വിലപ്പെട്ടതാണല്ലോ എന്ന് കരുതി അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനം എത്തിയ ഉപ്പ. അരമണിക്കൂറിലധികം മുക്കാമണിക്കൂറിലധികം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനം, അതിനൊടുവിൽ ഈ ലോറിക്കടിയിൽ നിന്ന് ഈ അപകടത്തിൽപ്പെട്ടവരുടെ നിതാ ഫാത്തിമയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസാണ് മുന്നിൽ പോകുന്നത്. നിതാ ഫാത്തിമയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് മുന്നിൽ പോകുന്നു. അതിന് പിന്നാലെ, അതായത് പോലീസിന്റെ വാഹനങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, അവരുടെ എല്ലാവരുടെയും, അതായത് ജനപ്രതിനിധികളുടെയും ഒക്കെ ഈ വാഹനത്തെ, ജനപ്രതിനിധികൾ അടക്കം വാഹനത്തെ പിന്തുടരുന്നുണ്ട്. അടുത്ത കുട്ടിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആണ് പോകുന്നത്. പോലീസ് ഇടപെട്ട് ഈ റോഡിലെ ഗതാഗതം നിയന്ത്രിക്കുന്നതെല്ലാം ഇത് ഇർഫാന ഷെറിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആണ് ഇപ്പോൾ വരുന്നത്. എല്ലാ വാഹനത്തിനും പോലീസിന്റെ സുരക്ഷയുണ്ട്. പോലീസ് കാവലിലാണ് ഈ വാഹനങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാലാമത്തെ കുട്ടിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആണ് ഇപ്പോൾ വരുന്നത്. നാലാമത്തെ കുട്ടിയുടെ മൃതദേഹവും, അത് റിദ ഫാത്തിമയുടെ മൃതദേഹമാണ്. അതാ ആയിഷയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. ഇവിടെ ഈ വീട്ടുമുറ്റത്തേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഇവിടെ നിന്ന് സന്തോഷത്തോടുകൂടി യാത്ര പറഞ്ഞു പോയതാണ്. ഈ മൂന്ന് പെൺകുട്ടികളാണ് ആയിഷയുടെ കുടുംബത്ത് ഉള്ളത്. അതിൽ മൂന്നാമത്തെ ഇളയ കുട്ടിയാണ്. അപ്പോൾ ഒരു ഇളയ കുട്ടി എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തുന്ന ഒരു കുട്ടിയായിരിക്കും. അങ്ങനെ അവരെ സംബന്ധിച്ച് അതിവൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് കടന്നു പോകുന്നത്. ഇന്നലെ ഇവിടെ നിന്ന് സന്തോഷത്തോടുകൂടി യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് പോകുന്നു. അതിനുശേഷം എല്ലാ ദിവസവും ഈ കൂട്ടുകാരികൾക്കൊപ്പം മടങ്ങിയെത്തുന്ന ആയിഷ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി മടങ്ങിയെത്തും എന്ന് തന്നെയായിരുന്നു കുടുംബാംഗങ്ങളുടെ വിശ്വാസം. പക്ഷേ അവരുടെ ഈ വിശ്വാസത്തിനപ്പുറത്തേക്കാണ് ഇന്നലെ ഈ ഒരു ലോറി പാഞ്ഞു കയറുന്ന ഒരു സാഹചര്യമുണ്ടായത്. നാട്ടിൽ ഒരു അപകടമുണ്ടായ സമയത്ത് ആ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഓടിയെത്തിയതായിരുന്നു ആയിഷയുടെ ഉപ്പ. തന്റെ മകളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് പോലും അറിയാതെ ഉപ്പയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഏറെ നേരം നീണ്ടുന്ന രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഈ വാഹനത്തിനടിയിലും സിമന്റ് ചാക്കിന്റെ അടിയിലും ഒക്കെയായി പെട്ടുപോയ ആളുകളെ, അതായത് കുട്ടികളെ രക്ഷിച്ച് പുറത്തെടുക്കുന്നത്. ആ സമയത്ത് പോലും ഈ ആയിഷയുടെ ഉപ്പയെ സംബന്ധിച്ച് തന്റെ മകൾ അപകടത്തിൽപ്പെട്ടിരുന്നു എന്നറിയില്ലായിരുന്നു. അങ്ങനെ അറിയാതെ രക്ഷാപ്രവർത്തനം നടന്നു. ഈ ഒടുവിൽ ഈ വാഹനത്തിനടിയിൽ നിന്ന് ഈ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്ന സമയത്താണ് ഈ ആയിഷയുടെ ഉപ്പയ്ക്ക് പോലും തന്റെ മകളാണ് ഈ അപകടത്തിൽപ്പെട്ടത് എന്നൊരു വിവരം മനസ്സിലാകുന്നത്. അങ്ങനെ ഒരു വലിയ ഞെട്ടൽ, അതായത് കൺമുന്നിൽ തന്റെ മകളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒരു ഉപ്പയ്ക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. നിസ്സഹായാവസ്ഥയോടുകൂടി നോക്കി നിൽക്കേണ്ടി വന്നു. അങ്ങനെ ഒരു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അതിവൈകാരികമായ നിമിഷത്തിലൂടെയായിരുന്നു ഇന്നലെ ഈ കുടുംബവും നാടുമെല്ലാം കടന്നുപോയത്. മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ വലിയ സങ്കടത്തോടുകൂടി ഈ മൃതദേഹം ഏറ്റുവാങ്ങുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. വലിയ കരച്ചിൽ നമുക്ക് ഈ വീടിൻ്റെ അകത്തു നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു വൈകാരികമായ നിമിഷത്തിലൂടെ ഒരു നാടാകെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇന്നലെ കളിചിരിയോടുകൂടി മടങ്ങിയെത്തേണ്ട ആയിഷയുടെ ചേതനയേറ്റ ശരീരമാണിത് ഈ വീട്ടുമുറ്റത്തേക്ക് ഇറക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ആംബുലൻസിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് എടുക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്ന ക്രിസ്റ്റീന. എല്ലാവരെയും സംബന്ധിച്ച്, അതായത് നമുക്ക് പോലും ഈ വീട്ടുമുറ്റത്ത് നിൽക്കാൻ കഴിയാത്ത അത്ര വലിയ നിമിഷത്തിലൂടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം സങ്കടകരമായ ഒരു നിമിഷത്തിലൂടെയാണ് ക്രിസ്റ്റീന നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചുമൊക്കെ അവരെ സംബന്ധിച്ച് ഒരു ഞെട്ടൽ എന്നതിനപ്പുറത്ത് ഒരു തരത്തിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിമിഷം. കാരണം ഈ സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും കളിചിരികളും കഥകളും ഒക്കെ പറഞ്ഞ് നടന്ന് വീട്ടിലേക്ക് വരുന്ന, വൈകുന്നേരം നടന്ന് വരുന്നതാണ്. അങ്ങനെ സാധാരണ വരുന്ന ഒരു യാത്ര, ഒരു സ്കൂളിൽ നിന്ന് മടങ്ങി വരുന്ന ഒരു യാത്രക്കിടയിലാണ് ഇവരുടെ ജീവൻ കവർന്നുകൊണ്ട് ആ ലോറി പാഞ്ഞു കയറുന്നതും അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതും ഒക്കെ. നാട്ടിൽ സംഭവിച്ച ഒരു അപകടം, ആ അപകടത്തിന് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നത് ആയിഷയുടെ ഉപ്പ. ഒടുവിൽ രക്ഷാപ്രവർത്തനം നടത്തി ഇതൊന്നും അറിയാതെ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ച് പുറത്തെടുക്കുന്ന സമയത്താണ് തൻ്റെ മകളാണ് എന്നറിയുന്നത്. അങ്ങനെ ഈ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഞെട്ടൽ എന്നുള്ളത് തന്നെയാണ് ഈ ഇവിടെ നിൽക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങളുമൊക്കെ നാട്ടുകാരുമൊക്കെയായി സംസാരിക്കുമ്പോൾ പറയുന്നത്. പലപ്പോഴും മണവാട്ടിയായി ഒരുങ്ങുന്നതൊക്കെ കുടുംബാംഗങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആയിഷയുടെ ഇങ്ങനെ ഒരു വരവ് ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തതാണ്, ഒരിക്കൽ പോലും താങ്ങാൻ കഴിയാത്ത ഒരു വരവാണ് ആയിഷയെ സംബന്ധിച്ച്. ഈ ചേതനയേറ്റ ആയിഷയുടെ ശരീരമാണ് ഇപ്പോൾ ആ വീടിനകത്തേക്ക് കയറ്റുന്നത്. കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് വലിയ സങ്കടകരമായ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആയിഷയുടെ മൃതദേഹം വീടിനകത്തേക്ക്
കയറ്റുകയാണ്. കുടുംബാംഗങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്, അതോടൊപ്പം തന്നെ സഹപാഠികൾ അടക്കമുള്ളവർ അല്പസമയത്തിനകം ഈ വീടുകളിലേക്ക് എത്തും എന്നുള്ളതാണ് പറയുന്നത്. 4 കുട്ടികളുടെയും മൃതദേഹം ഇപ്പോൾ ഈ വീടുകളിലേക്ക് അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ആയിഷയുടെ മൃതദേഹം എത്തിയിട്ടുണ്ട്. റിത ഫാത്തിമയുടെ വീടാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്താണ്, 4 കുട്ടികളുടെയും വീട് അടുത്തടുത്താണ്. എല്ലാവരും സഹപാഠികളായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു, കളിയും ചിരിയും ഒക്കെ പറഞ്ഞ് വീടുകളിലേക്ക് ഒന്നിച്ച് നടന്നു വന്നിരുന്ന കുട്ടികൾ അവരുടെ ജീവനാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അതിവൈകാരികമായ നിമിഷത്തിലൂടെയാണ് ഒരു നാടാകെ കടന്നുപോയിരിക്കുന്നത്.